വൈദ്യശാസ്ത്രത്തിൻ്റെ ആരംഭം മുതൽ വൈദ്യന്മാർ രോഗികളുടെ ചുമ ചികിത്സിക്കുന്നുണ്ടായിരിക്കണം. എങ്കിലും ഈ അടുത്ത കാലത്ത് ചുമയുടെ ചികിത്സയെപ്പറ്റി അമേരിക്കൻ കോളേജ് ഓഫ് ചെസ്റ്റ് ഫിസിഷ്യൻസ് പുറപ്പെടുവിച്ച വളരെ ബൃഹത്തായ ഒരു പഠന റിപ്പോർട്ട് പ്രാധാന്യമർഹിക്കുന്നു. അമേരിക്കൻ കോളേജ് ഓഫ് ചെസ്റ്റ് ഫിസിഷ്യൻസിൻ്റെ ചെസ്റ്റ് എന്ന ഔദ്യോഗിക പ്രസിദ്ധീകരണത്തിലാണ് ഈ ഗവേഷണ പഠനം അടങ്ങിയിരിക്കുന്നത്. 200-ലധികം നിർദ്ദേശങ്ങൾ ഇവയിലുണ്ട്. അമേരിക്കൻ thoracic സൊസൈറ്റിയും കനേഡിയൻ thoracic സൊസൈറ്റിയും ഇംഗ്ലണ്ടിലെ പൾമണറി ഫിസിഷ്യൻസിൻ്റെ സംഘടനയും ഈ റിപ്പോർട്ടിലെ നിഗമനങ്ങളോട് പരിപൂർണമായി യോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ഞാൻ വായിച്ചപ്പോൾ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് തോന്നിയ 1-2 സംഗതികളെപ്പറ്റി ഇവിടെ പറയാം. ഒന്നാമത്തേത് വൂപ്പിംഗ് കഫ്, വില്ലൻ ചുമ. ഓർക്കുന്നില്ലേ? കുട്ടികളിൽ പെർട്യൂസിസ് എന്ന് പറയുന്ന ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന ഒരു പകർച്ചവ്യാധിയാണിത്. ഇത് ഉണ്ടാകാതെ ഇരിക്കാൻ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ വാക്സിൻ നാം കൊടുക്കാറുണ്ട്. എന്നാൽ കോളേജ് ഓഫ് ചെസ്റ്റ് ഫിസിഷ്യൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് പ്രായമായവരിലും വില്ലൻ ചുമ ഉണ്ടാകാമെന്ന് പറയുന്നു. മാത്രമല്ല, വില്ലൻ ചുമയിൽ 29% ഉണ്ടാകുന്നത് പ്രായമായവരിലാണെന്ന് ഇവർ പറയുന്നു. വില്ലൻ ചുമ പ്രായമായവരിൽ പല കംപ്ലൈൻറ്റുകളും കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കാം. പ്രായമായവർക്ക് ഈ രോഗം ഉണ്ടാകുമെന്ന് ഡോക്ടർമാരോ രോഗികളോ സംശയിക്കാതിരിക്കുന്നതിനാൽ വളരെ വളരെ അപൂർവമായിട്ട് മാത്രമേ ഇത് ഡയഗ്നോസ് ചെയ്യപ്പെടാറുള്ളൂ. അതുകൊണ്ട് അമേരിക്കൻ കോളേജ് ഓഫ് ചെസ്റ്റ് ഫിസിഷ്യൻ്റെ നിർദ്ദേശം 65 വയസ്സെത്തുന്നതുവരെ എല്ലാവരും തന്നെ 10 വർഷം ഇടവിട്ട് വൂപ്പിംഗ് കഫിൻ്റെ വാക്സിൻ എടുത്തിരിക്കണമെന്നാണ്. പ്രായമായവർക്ക് ഉപയോഗിക്കാവുന്ന വളരെ സേഫായിട്ടുള്ള വാക്സിൻ ഇപ്പോൾ ലഭ്യമാണ്. രണ്ടാമതായി ഈ റിപ്പോർട്ടിൽ എന്നെ ആകർഷിച്ചത് ചുമയ്ക്ക് ഉപയോഗിക്കുന്ന എല്ലാ കഫ് സിറപ്പുകളും പ്രയോജനശൂന്യമാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ഭാഗമാണ്. അമേരിക്കയിൽ പ്രതിവർഷം $67 മില്യൺ കഫ് സിറപ്പുകൾ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. ഈ മരുന്നുകൾ കൊണ്ട് പ്രയോജനം ഒന്നുമില്ല എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. റിപ്പോർട്ടിനെ ഞാൻ അവരുടെ റിപ്പോർട്ടിൽ നിന്ന് തന്നെ ഉദ്ധരിക്കാം. There is no evidence whatsoever that on-the-counter cold and cough medicines help to relieve cold or cough. Under no circumstance, on-the-counter cold and cough medicine should not be given to people below the age of 14 years because it can be dangerous. ചുമയുടെ മരുന്നുകൾ കൊണ്ട് പ്രായമായവർക്ക് പ്രയോജനം ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇത് അപകടകരവുമാണെന്നാണ് ഈ വിദഗ്ധന്മാരുടെ അഭിപ്രായം. വെറും കോൾഡ്, ജലദോഷം ചികിത്സിക്കേണ്ട, അത് തന്നെ മാറിക്കൊള്ളും എന്നിവർ പറയുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അമേരിക്കയിലെ വൈദ്യശാസ്ത്രത്തിൻ്റെ മുത്തച്ഛനായിരുന്ന ഡോക്ടർ വില്യം ഓസ്ലറും ഇതേ അഭിപ്രായം തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ജലദോഷം ഏറ്റവും സമർത്ഥനായ ഡോക്ടർക്ക് ചികിത്സിച്ചാൽ 7 ദിവസം കൊണ്ട് മാറ്റാമെങ്കിൽ ചികിത്സ ഒന്നും ചെയ്യാതിരുന്നാൽ ഒരാഴ്ച കൊണ്ടത് മാറിക്കൊള്ളും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ജലദോഷം ചികിത്സിക്കുന്നതും ചികിത്സിക്കാത്തതും തമ്മിലുള്ള വ്യത്യാസം ഒരാഴ്ചയും 7 ദിവസവും തമ്മിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്ന് സാരം. അലർജി മൂലം ചുമയുണ്ട്, ചുമയ്ക്ക് മരുന്ന് കഴിക്കണമെന്ന് നിർബന്ധമുള്ളവർ വില കുറഞ്ഞ ഡ്രിസ്റ്റാൻ, ഡൈമിറ്റാപ്പ് പോലെയുള്ള ഫസ്റ്റ് ജനറേഷനിൽപ്പെട്ട ആൻറ്റിഹിസ്റ്റമിൻസ് ഉപയോഗിക്കുന്നതിന് റിപ്പോർട്ടിൽ അനുവാദം തരുന്നുണ്ട്. എന്നാൽ ഹൈ ബ്ലഡ് പ്രഷറും പ്രോസ്റ്റേറ്റ് പ്രോബ്ലവും ഒക്കെ ഉള്ളവർ ഈ മരുന്നിൽ അടങ്ങിയിരിക്കുന്ന അപകടങ്ങളെപ്പറ്റി ബോധവാന്മാരായിരിക്കണം. സെക്കൻഡ് ജനറേഷനിൽപ്പെട്ട വില കൂടിയ നോൺ സെഡേറ്റിംഗ് ആയിട്ടുള്ള കഫ് മെഡിസിൻ ഉണ്ടല്ലോ, ക്ലാരിറ്റിൻ, അലെഗ്ര, സൈർടെക് തുടങ്ങിയവ. ഈ മരുന്നുകൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് പണം നഷ്ടപ്പെടുമെന്നല്ലാതെ ചുമയ്ക്ക് ഒരു പ്രയോജനവും ഉണ്ടാകുകയില്ലെന്നാണ് ഈ പണ്ഡിതന്മാരുടെ ഖണ്ഡിതമായ അഭിപ്രായം. ഈ റിപ്പോർട്ട്
ഇതിനെ ആദ്യമായി ശക്തമായി എതിർത്തത് ആരെന്നറിയാമോ? നിങ്ങൾ സംശയിച്ചത് ശരിയാണ്. മരുന്നുണ്ടാക്കുന്ന വലിയ കമ്പനികൾ. റോബർട്ടൂസൻ കഫ് സിറപ്പ് ഉണ്ടാക്കി കോടിക്കണക്കിന് രൂപ ആദായമുണ്ടാക്കുന്ന വയത്ത് കമ്പനി ഈ റിപ്പോർട്ടിനെ പറ്റി പറയുന്നത് രസാവഹമാണ്. അനേക വർഷക്കാലം പൊതുജനങ്ങൾ ഉപയോഗിച്ച് സംതൃപ്തി നേടിയ കഫ് മെഡിസിൻസ് പ്രയോജനകരമല്ലെന്ന് ആര് പറഞ്ഞാലും പൊതുജനങ്ങൾ വിശ്വസിക്കുകയില്ലെന്നാണ്. ഈ വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തിയത് 10-25 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ആശുപത്രികളിൽ ഉപയോഗിച്ചിരുന്ന 2 മിക്സ്ചർ കുപ്പിമരുന്നുകളെ പറ്റിയാണ്. മിക്സ്ചർ സോഡാ സാലിസിലേറ്റും മിക്സ്ചർ കാർമിനേറ്റീവും. മിക്സ്ചർ സോഡാ സാലിസിലേറ്റിൽ അടങ്ങിയിരിക്കുന്നത് നമ്മുടെ ആസ്പിറിന് തുല്യമായ ഒരു മരുന്നാണ്. ഒരു കുപ്പി മരുന്നിന് നിറം കാണും, എന്നാൽ ഒരു ബേബി ആസ്പിറിൻ്റെ അളവിലുള്ള മരുന്ന് പോലും അതിൽ ഉണ്ടായിരുന്നില്ല. തലവേദന, നടുവേദന, നെഞ്ചുവേദന തുടങ്ങിയ എല്ലാ അസുഖങ്ങൾക്കും മിക്സ്ചർ സോഡാ സാലിസിലേറ്റ് കുറിച്ചു കൊടുത്തിരുന്നു. മിക്സ്ചർ കാർമിനേറ്റീവിൽ അടങ്ങിയിരുന്നത് എന്താണെന്ന് ഇപ്പോൾ ഞാൻ ഓർക്കുന്നില്ല, എന്നാൽ വയറ് സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ഇത് നൽകിയിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ അക്കാലങ്ങളിൽ വലിയ കുട്ടകങ്ങളിലാണ് ഈ മരുന്നുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. കോട്ടയത്ത് നിന്ന് മാത്രമല്ല, വിദൂരദേശമായ പാല, തൊടുപുഴ, കോഴഞ്ചേരി, തിരുവല്ല, മേപ്രാൽ, മുട്ടാർ തുടങ്ങിയ ദേശങ്ങളിൽ നിന്ന് പോലും നൂറുകണക്കിന് ആളുകൾ ഈ മരുന്ന് വാങ്ങിക്കാൻ എത്തുമായിരുന്നു. ഈ മരുന്നുകൾ കൊണ്ട് ഇന്നേ വരെയും ഒരു രോഗവും മാറിയിരിക്കാനിടയില്ല എന്നാണ് എന്നിലെ ശാസ്ത്രബോധം പറയുന്നത്. എന്നാൽ രണ്ടാമതൊന്ന് ചിന്തിക്കുമ്പോൾ പല തലമുറകളിൽ അനേക ലക്ഷം രോഗികൾക്ക് സാന്ത്വനവും സംതൃപ്തിയും നൽകിയിരുന്ന ഈ മരുന്ന് കൊണ്ട് പ്രയോജനമുണ്ടായിട്ടില്ലെന്ന് പറയാൻ ഞാൻ ആരാണ്? ആഫ്റ്റർ ഓൾ, മെഡിസിൻ ഈസ് നോട്ട് എ പെർഫെക്റ്റ് സയൻസ്, ഇറ്റ് ഈസ് ആൻ ആർട്ട് ആൻഡ് സയൻസ്. അതുകൊണ്ട് അമേരിക്കയിലെ കോളേജ് ഓഫ് ചെസ്റ്റ് ഫിസിഷ്യൻസ് എന്തു പറഞ്ഞാലും എനിക്ക് തോന്നുന്നത് പൊതുജനങ്ങൾ കഫ് സിറപ്സ് തുടർന്നും വാങ്ങിക്കൊണ്ടിരിക്കും. വയത്ത് കമ്പനി കോടാനുകോടി ലാഭം തുടർന്നും കൊയ്തുകൊണ്ടിരിക്കും. ഇത് ചിക്കാഗോയിൽ നിന്ന് ഡോക്ടർ റോയ് പി തോമസ്. വരുന്ന ആഴ്ചയും ഇതേ സമയം വീണ്ടും കാണും.